മിച്ചൽകൂട്ട് ആരാണ് സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്? ബെൻസിറത്ത്. ബെൻസിറ അല്ലേ? പട്ടുരുമാലിന്റെ വേദിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് സെലിബ്രേഷൻ ഉണ്ടെങ്കിലും എന്ത് ആഘോഷങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ബെൻസിറ എന്ന് പറഞ്ഞ ഗായിക മസ്റ്റ് ആണ്. അങ്ങനെ ഒരാളെ എന്തായാലും വരണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉഷാറായിട്ട് നമ്മുടെ സ്വന്തം ബെൻസിറ. ബെൻസി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖായിട്ടിരിക്കുന്നു. പുതിയ വിശേഷം? കുഞ്ഞുമാവയുണ്ട്. പേരെന്താ ബാവയുടെ? റൂഹി. റൂഹി എന്നാണ് പേര്. ശരി. അപ്പോ ഗംഭീരായിട്ട് ഫാമിലി ലൈഫും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. പിന്നെ നമ്മൾ കാണുന്നുണ്ട് എപ്പോഴും, പട്ടുരുമാലിന്റെ മെമ്പർ ആണ്, കുടുംബാംഗമാണ്. പറയായിരുന്നു കോമ്പറ്റീഷൻ ഓർമ്മ വരുന്നു. അതെ, വന്നു നിന്നപ്പോ. എന്തായാലും ബെൻസി, നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു പാട്ട് കാണാനും കേൾക്കാനും ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. ഷേറെ, ഏത് പാട്ടാ സെലക്ട് ചെയ്തിരിക്കുന്നത്? ഏതാണ്? ഈശോഗുത്തി ആണോ? ഓ, തുടങ്ങി, ഇവിടന്നെ തുടങ്ങി ബിൽഡപ്പ്. അപ്പൊ ബെൻസിക്കാണ് എന്റെ ഓൾ ദ ബെസ്റ്റ്. കമറിനൊളി രാജാത്തി എങ്ങൊന്നു വന്നിങ്ങൂനി പകരൊളിയേ ജെന്നാത്തിൻ കതിരൊളിയേ ജാതി എങ്ങൊന്നു വന്നിങ്ങൂനി പകരൊളിയേ ജെന്നാത്തിൻ കതിരൊളിയേ Thank you.
നാളുകളേറെ കാത്തിരുന്ന നീതിയല്ലേ നീ തന്നെയാണ് ഞാൻ തേടിയ എൻ്റെ ഹാജത്ത് നാളുകളേറെ കാത്തിരുന്ന നീതിയല്ലേ തന്നെയാണ് ഞാൻ തേടിയ എൻ്റെ ഹാജത്ത് എങ്ങൊന്നു വന്നിങ്ങൂനി പതരൊളിയേ ജെണ്ടാത്തിൻ കതിരൊളിയേ കുറേ നാൾക്ക് ശേഷം ബെൻസിയുടെ പാട്ട് ഈ ഫ്ലോറിൽ കേൾക്കാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷം അല്ലേ, വളരെ സന്തോഷം. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ദെൻ ഈ പാട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടാണ് ഷേറ, എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. അപ്പൊ എങ്ങനെ പാടിയെന്ന് ബെൻസി ചോദിക്കട്ടെ? ചോദിക്കാം. അൻവർക്ക ബെൻസിറാ തറവാട്ടിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. കുട്ടി സുഖമാണോ? ബെൻസിറാ റൂഹി മുളന്തേനോ? അടിപൊളി, നന്നായിരിക്കണം, നന്നായിരിക്കണം. എന്തായാലും വലിയ സന്തോഷം ഇവിടെ നമ്മുടെ പുതിയ കുട്ടികൾക്ക്. എങ്ങനെയുണ്ട്, ആള് പാടിയത് കൊള്ളാമോ? നന്നായി പാടി. പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ഷെയറിന്റെ അടുത്ത് എത്താൻ പറ്റുന്നില്ല എന്നോട്. അവനെ ഇങ്ങനെ വിജൃംഖ പുളകിതനാക്കൽ, നന്നായി പാടി കേട്ടോ. അവനിങ്ങനെ ലയിച്ച് പിന്നെ ഏതാണ് ഈ ഷൗക്കത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എക്സൈറ്റഡ് ആയിപ്പോയി. അപ്പൊ അവന് ഡ്യുവറ്റ് പാടുമ്പോ പ്രശ്നമില്ല? അല്ല, അവന് ഈ പ്രണയഗാനമൊക്കെ പാടുമ്പോ വല്ലാതെ ഫീൽ ഉണ്ട്. അല്ല അതുമല്ല, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാട്ട് കാണാതെ പാടുന്നത്. ആ അതാണ് ഞാൻ അത് ചോദിക്കാൻ വന്നത്. ഞാൻ ഇത് ഒരു പാട്ട് ഇതിനു വേണ്ടി കാണാതെ മുമ്പ് മത്സരിച്ച സമയത്ത് പട്ടുമാൻ മത്സര സമയത്ത് പാടിയിട്ടുണ്ടോ കാണാതെ? അതിനുശേഷം ഞാനും അങ്ങനെ കാണാതെ പാടുന്ന കണ്ടിട്ടില്ല അധികം. ചില പാട്ടുകൾ നേരത്തെ പഠിച്ച വൈഹാർട്ട് ചെയ്ത പാട്ടുകൾ അല്ലാണ്ട് ഒരുപാട് നമ്മൾ പാടുന്നതാണല്ലോ. ഈ പറഞ്ഞ പോലെ എല്ലാവരും പാടി കേൾക്കുന്ന ഒരു പാട്ടായതുകൊണ്ട് മനസ്സിൽ പതിഞ്ഞൊരു പാട്ടാണ്. നല്ലത്. അവന് ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, എന്തായാലും വേറൊരു കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ. അധ്യാപകർക്ക് സ്വാഗതം. എത്ര പേരുണ്ട്? എത്ര പേര് വന്നിട്ടുണ്ട്? അഞ്ച് പേരുണ്ട്. അധ്യാപകർ സ്കൂളിലെ സ്കൂൾ പഠിപ്പിച്ചല്ലേ? ഫ്രണ്ട്സ് ഉണ്ട് മൂന്ന് പേര്. പിന്നെ എല്ലാരുണ്ട്. കാരണം അധ്യാപകർ അറിവിലേക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതറിയാമോ എന്ത്? അതായത് എത്ര ലിറിക്സ് തെറ്റിയാലും വായിൽ വരുന്ന ലിറിക്സ് വെച്ച് തകർത്ത് പാടിയിരിക്കും. അതൊരു ആ ഒരു ടാലന്റ് ഉണ്ടല്ലോ, ആ ഒരു മനുഷ്യർക്ക് അത് കിട്ടിയിട്ടില്ല കേട്ടോ. അത് ചിലപ്പം എത്ര എത്ര തലകറങ്ങി വീണാലും എത്ര പരാജയപ്പെട്ടാലും മുന്നോട്ട് പോകുക എന്നുള്ള ഇത് ഇത്തരം അധ്യാപകരിൽ നിനക്ക് കിട്ടിയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതൊക്കെ അതിന് അധ്യാപകർക്ക് നല്ലൊരു കാര്യം. ഇവരിൽ നിന്ന് ഇങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാണ്. എങ്ങനെ വീണാലും ഞാൻ എന്റെ എനിക്ക് വരുന്ന ലിറിക്സ് ഞാൻ പാടിക്കളായിട്ടാണ്. വെരി ഗുഡ്, അടിപൊളി. അധ്യാപകർ നല്ലൊരു ക്ലാപ്പ് പ്ലീസ്. നമ്മുടെ പ്രിയപ്പെട്ട ഷഹീറിന്റെ പാട്ട് വളരെ ഭംഗിയായിരുന്നു കേട്ടോ. ഇത് പാട്ട് കുഞ്ഞു മുസക്കട മ്യൂസിക് അല്ലേ? അദ്ദേഹത്തിന്റെ മ്യൂസിക്കിനകത്ത് പിന്നിപ്പോ പ്രണയമായെങ്കിലും ആയാൽ പോലും ഒരു ചെറിയൊരു നോവ് ഇങ്ങനെ ഇട്ടേക്കും. അതൊരു ട്യൂണിന്റെ ഒരു ഗുണമാണ്. ആ സംഗതികളൊക്കെ എന്ത് മനോഹരമായിട്ടാണ് പാടി. ഞാൻ അതാണ് ഇങ്ങനെ ആ ലാൻഡിങ്സ് ഒക്കെ വളരെ ഉഗ്രനായിരുന്നു. കുറെ സ്ഥലങ്ങളുണ്ട് എൻ്റെ, അത് നീ തന്നെയാണ് ഞാൻ തേടിയ എൻ്റെ അറിപ്പീറ്റിലെ എൻ്റെയൊക്കെ ഒരു ചെറിയ പേരുടെ നോട്ടിലൊക്കെ പിടിച്ചു. എന്ത് എന്ത് മനോഹരമായിരുന്നു, ഉഗ്രനായിരുന്നു കേട്ടോ. എനിക്ക് ബെൻസീറ പറഞ്ഞ പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു നീ പാടിയത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കായിരുന്നു. പെർഫെക്ഷൻ പക്കായിരുന്നു, ഉഗ്രനായിരുന്നു. കലക്കി. താങ്ക് യു അൻവർക്ക, താങ്ക് യു സോ മച്ച്. ഷബ്നം ബെൻസി ഡാർലിംഗ്. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്, ഷഹീർ ബെൻസി ഡാർലിംഗ് എന്നാണ്. നമ്മള് അതെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ നമ്മള് മെസ്സേജിൽ കൂടെ കണക്റ്റഡ് ആണ്. അപ്പൊ നേരിട്ട് ഫസ്റ്റ് ടൈം കാണുവാണെന്ന് തോന്നുന്നില്ല അല്ലേ?
ഒരുപാട് സന്തോഷം കണ്ടതിലും കേട്ടതിലും. നമ്മുടെ ഷഹീർ ഇന്ന് വേറൊരു ലെവൽ ഓഫ് എനർജിയാണ് കേട്ടോ. അത് ഈ അധ്യാപകരുടേതും അവരുടെ എനർജീസും എല്ലാം കൂടെ അവന് വേറൊരാൾ അല്ലേ, ഒരു ഒരു പ്രത്യേക തരം എന്താ തുടക്കത്തിൽ തന്നെ അവന് ആ ഒരു കോൺഫിഡൻസ്, അതായത് ഞാൻ ഈ പാട്ട് ഇങ്ങനെ തന്നെ പാടും എന്നുള്ള ഒരു കോൺഫിഡൻസ് ആദ്യം തൊട്ടേ അതിൽ ഉണ്ടായിരുന്നു, ഒരു പോസിറ്റീവ് കോൺഫിഡൻസ്. ഇവരെ വന്നുകൊണ്ട് കൂടുതൽ ഹാപ്പിയാണ് ഞാൻ, കാരണം അത് മനസ്സിലായി. മാഷുമാരുടെ ആ ഒരു സന്തോഷം. അതെ അതെ, പിന്നെ കാരണം മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ, അപ്പൊ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാല് വലിയ അല്ലേ. അപ്പോൾ ഷഹീറിന് ഈ പാട്ടിനെ പറ്റി ഞാൻ ഒന്നും പറയേണ്ടതില്ല, പാടിയതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. കാര്യം അതാണ് ഞാൻ കാണിച്ചല്ലോ, ഒന്നും എഴുതി മാർക്ക് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. അത്രയും എനർജി, ഭയങ്കര പവർ പാക്ഡ് ആയിരുന്നു.